നിത്യോപയോഗ വസ്തുക്കളിൽ എന്തെല്ലാം വസ്തുക്കൾ ഉൾപ്പെടും? എന്തിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്? അതിനു മുമ്പ് മീനും മീനുവിന്റെ അമ്മയും എല്ലാവരും രാവിലെയും വൈകുന്നേരം ഒക്കെ ചായയും കാപ്പിയും ഒക്കെ കുടിക്കാറില്ലേ? ആ കുടിക്കാറുണ്ട് കുടിക്കാറുണ്ട്. എനിക്ക് ചായയും കാപ്പിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനുള്ളിലുള്ള പാല്, ഈ പാലിലുള്ള ആസിഡ് ഏതാണെന്ന് അറിയോ മീനുവിന്? പാലിലുള്ള ആസിഡ് ലാക്റ്റിക് ആസിഡ് അല്ലേ? ആ അതെ, പാലിലും അതുപോലെ തൈരിലുമുള്ള ആസിഡ് ലാക്റ്റിക് ആസിഡ് തന്നെയാണ്. ആ പാലിലും തൈരിലുമുള്ള ആസിഡ് ലാക്റ്റിക് ആസിഡ് ആണ്. ഇനി സിട്രിക് ആസിഡ് ഏത് പഴത്തിലാണുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ സിട്രിക് ആസിഡിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്, അതെന്താണെന്ന് അറിയാമോ? സിട്രിക് ആസിഡിന് എന്ത് പ്രത്യേകതയുമുള്ളൂ സോനു? അതായത് ഈ സിട്രിക് ആസിഡ് ഭൂരിഭാഗം പഴങ്ങളിലും ഈ ആസിഡ് ഉണ്ട്. ആണോ? ഇപ്പോ ഇത് ഒരു നാരങ്ങയാണ്, നാരങ്ങയിലും അതുപോലെ നമ്മുടെ പേരക്കയിലും എല്ലാത്തിലും ഈ ആസിഡ് ഉണ്ട്. ആ സിട്രിക് ആസിഡ് മിക്കവാറും പഴങ്ങളിലും പച്ചക്കറികളിലും ഉണ്ട്. ടീച്ചർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇനി അടുത്ത് ഇതെന്താണെന്ന് അറിയില്ലേ സവോള, ഇതിലുള്ള ആസിഡ് ഏതാണെന്ന് അറിയാമോ? അതിലുള്ള ആസിഡ് സൾഫ്യൂറിക് ആസിഡ് ആണ്. ഇതേ ആസിഡ് കാരണമാണ് നമ്മൾ ഉള്ളിയൊക്കെ അരിയുമ്പോൾ കരഞ്ഞു പോകുന്നത്. ഈ ആസിഡ് കണ്ണിന് ലാക്രിമൽ ഗ്രന്ഥിക്ക് ഇറിറ്റേറ്റ് ചെയ്യുകയും നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതെ, ഇത്രയൊക്കെ മീനുവിന് അറിവുണ്ടല്ലേ. ആ ടീച്ചർ പറഞ്ഞത് എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട്. പിന്നെ നമ്മുടെ ആപ്പിളിലുള്ള ആസിഡ് ഏതാണെന്ന് അറിയില്ലേ? ആലിക് ആസിഡ് ആണ്. ഇനി മറക്കോ മീനു? ഇല്ല സോനു, ആപ്പിളിലുള്ള ആസിഡ് മാലിക് ആസിഡ് ആണ്. അതുപോലെ നമ്മൾ എപ്പോഴും അമ്മ കറിക്കരിയുന്ന ഇതെന്താണെന്ന് അറിയില്ലേ? ആ തക്കാളി. തക്കാളിയിൽ ഏത് ആസിഡാണുള്ളത്? തക്കാളിയിലുള്ള ആസിഡ് ഏതാ സോനു? അത് ഓക്സാലിക് ആസിഡ് ആണ്. ആ തക്കാളിയിലുള്ള ആസിഡ് ഓക്സാലിക് ആസിഡ് ആണ്. ആപ്പിളിലുള്ള ആസിഡ് ഏതാണ് സോനു? സോനുവിന് അറിയാമോ? ആപ്പിളിലുള്ളല്ലേ നേരത്തെ പറഞ്ഞ മാലിക് ആസിഡ്. ആ ഞാൻ മറന്നുപോയി, ആപ്പിളിലുള്ള ആസിഡ് മാലിക് ആസിഡ് ആണ്. അതുപോലെ നമ്മൾ കറികളിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തു അല്ലേ പുളി, പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് അറിയാമോ സോനു? ടാർട്ടാറിക് ആസിഡ് ആണെന്ന് എനിക്കറിയാം. വെരി ഗുഡ്, പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ് ആണ്. അതുപോലെ നാരങ്ങ, സിട്രസ് എല്ലാ പഴങ്ങളിലും അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡ് ആണ്. ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ഏത് ആസിഡ് ആണെന്ന് അറിയാമോ? ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്നത് പാൽമിറ്റിക് ആസിഡ് ആണ്. അതുപോലെ നമ്മുടെ പാവങ്ങളുടെ അനാറെന്ന് അറിയപ്പെടുന്ന പോമിഗ്രാനേറ്റിൽ ഏത് ആസിഡ് ആണെന്ന് അറിയാമോ മീനുവിന്? പോമിഗ്രാനേറ്റിൽ അടങ്ങിയിരിക്കുന്നത് പസീനിക് ആസിഡ് ആണ്. അല്ല, തെറ്റാണ്, പ്യോണിക്കിക് ആസിഡ് ആണ്. അയ്യോ ഞാൻ മറന്നുപോയി, പീ വെച്ച് തുടങ്ങുന്ന ഏതോ ആസിഡ് ആണെന്ന് ഓർത്ത് വെച്ചിരുന്നു. അതൊരു ഫാറ്റി ആസിഡ് കൂടിയാണ്. ഇനി മറക്കുമോ മീനു? ഇല്ല സോനു, ഞാൻ ഇനി മറക്കില്ല. പിന്നെ ക്യാരറ്റിൽ നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ആസിഡ് ഇല്ല എന്നല്ലേ? അതെ, ഞാൻ ക്യാരറ്റിൽ ആസിഡ് ഉണ്ടോ? ക്യാരറ്റിലും ഒരു ആസിഡ് ഉണ്ട്. ഏതാണെന്ന് അറിയോ മീനുവിന്? ഇല്ല. അതാണ് കഫീക് ആസിഡ്. കഫീനിക് ആസിഡ് ആണോ ക്യാരറ്റിൽ ഉള്ളത്? അതുപോലെ സോനു, നമ്മൾ വീട്ടിലെല്ലാം കാണുന്ന മൾബെറിയിലൊക്കെ കാണപ്പെടുന്ന ആസിഡ് ഏതാണെന്ന് അറിയോ? ലിനോലിക് ആസിഡ് അല്ലേ? ആ ലിനോലിക് ആസിഡും അതുപോലെ പാൽമിറ്റിക് ആസിഡും മൾബെറിയിൽ കാണുന്നുണ്ട്. ഈ ആസിഡുകൾക്ക് എല്ലാം പുറമെ മൾബെറി പൊട്ടാസ്യത്തിന്റെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ മിനറൽസും ഉണ്ട്. ആ മിനറൽസും ഉണ്ട്. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ആൽഫാ ലിപോയിക് ആസിഡ് ആണ് കേട്ടോ. ആൽഫാ ലിപോയിക് ആസിഡ്? അതൊരു ആന്റിഓക്സിഡന്റ് ആണ്. ആന്റിഓക്സിഡന്റ് ആയ ആൽഫാ ലിപോയിക് ആസിഡ് ആണല്ലേ ബീട്രൂട്ടിൽ ഉള്ളത്. അതെ, നമ്മൾ
നമ്മൾ സ്ഥിരം ചക്കയൊക്കെ പഠിപ്പിച്ച് കഴിക്കാറുള്ളതല്ലേ? ആ ചക്കയിലും ആസിഡ് ഉണ്ടോ? ചക്കയിലും ആസിഡ് ഉണ്ട്, അസ്കോർബിക് ആസിഡ്. ആ അസ്കോർബിക് ആസിഡ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി ആണ്. അപ്പൊ ചക്കയിൽ കൂടുതലായി ഉള്ളത് വൈറ്റമിനുകളും മിനറലുകളുമാണ്. വൈറ്റമിൻ സി ആന്റി ഓക്സിഡന്റ് ആയിട്ടും ഉപയോഗിക്കുമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചർച്ചയും നമ്മുടെ ക്ലാസ്സും എല്ലാം കഴിഞ്ഞു മീനു. എല്ലാവർക്കും ഇഷ്ടമാകും, ഉറപ്പാ ഇഷ്ടമാകും, എല്ലാവരും കാണേ.